ഒന്ന് വേഗം പോ ചെലപ്പോൾ നമ്മള് സ്കൂളിൽ പോവാൻ ലേറ്റ് ആവുന്നു. ഇതാണോ ഇത്ര വലിയ കാര്യം? എനിക്കറിയില്ല എന്തുകൊണ്ടാ ചട്ടാങ്കിൾ ഇങ്ങനെ ഡേഞ്ചറസ് സൈക്ലിംഗ് ചെയ്യുന്നെന്ന്. നിങ്ങൾ കണ്ടില്ലേ, ഇത്തവണ നമ്മള് ചാമ്പ്യൻഷിപ്പ് എന്തായാലും ജയിക്കും. നമ്മുടെ ഈ പുതിയ സ്റ്റുഡന്റ് കരൺ പല രാജ്യാന്തര ചാമ്പ്യൻഷിപ്പുകളും വിജയിച്ചവനാണ്. നമുക്ക് ചാമ്പ്യൻഷിപ്പ് നേടാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നേ ഇല്ല. എല്ലാ വർഷവും ആ ഇന്റർനാഷണൽ സ്കൂളുകാർ ചീറ്റിംഗ് നടത്തിയാണ് ജയിക്കുന്നത്. അവരുടെ ആ പ്രിൻസിപ്പൽ ഖുറാന വളരെ മോശപ്പെട്ട ആളാണ്. ഇംലി, ഞാൻ ഇപ്പൊ വരാവേ. കരൺ, നിനക്ക് അമേരിക്കയിൽ പോയി എഞ്ചിനീയറിംഗ് പഠിക്കാൻ താല്പര്യമുണ്ടെന്ന് ഞാൻ കേട്ടല്ലോ. അതെ സർ, പക്ഷെ അവിടെ പോയി പഠിക്കണമെങ്കിൽ ഒരുപാട് കാശ് വേണം. എന്റെ അത്ര കാശില്ല. നോക്കൂ കരൺ, ഞങ്ങൾ നിന്നെ പോലെ കഴിവുള്ള കുട്ടികളെ സ്കൂളിന്റെ വകയായി സ്കോളർഷിപ്പ് നൽകി പഠിപ്പിക്കുന്നുണ്ട്. അവിടെ താമസം, ഭക്ഷണം തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഫ്രീ ആണ്. സത്യമാണോ? എനിക്ക് അമേരിക്കക്ക് പോകാൻ സ്കോളർഷിപ്പ് തരുവോ? എസ് കരൺ, പക്ഷേ നീ അതിനു വേണ്ടി എനിക്ക് ഒരു ചെറിയ കാര്യം ചെയ്തു തരണം. സാർ, ഞാൻ അമേരിക്ക പോയി പഠിക്കാൻ എന്ത് വേണേ ചെയ്യും. എങ്കിൽ പിന്നെ നീ നിന്റെ കാലിൽ എന്തെങ്കിലും പരുക്ക് പറ്റിയെന്ന് കള്ളം പറഞ്ഞ് ഇവിടെ നിന്ന് പൊയ്ക്കോളൂ. 10 വർഷമായി ഞങ്ങൾ ഈ റേസ് തോറ്റിട്ടില്ല, അതുകൊണ്ട് ഇത്തവണ ഞങ്ങൾക്ക് റേസ് തോൽക്കാൻ താല്പര്യമില്ല. ഓക്കേ ഓക്കേ സർ, താങ്ക് യു സർ. ഗവൺമെന്റ് സ്കൂളിന് വേണ്ടി ആരും വരുന്നില്ലേ? വീർ, നീ വളരെ ചെറിയ കുട്ടിയാണ്. വലിയ കുട്ടികളോട് മത്സരിച്ച് ജയിക്കുന്നത് ഇമ്പോസിബിൾ ആണ്. എന്റെ